നമ്മൾ സ്ഥിരം പാടുന്നതായ അനേക ഗാനങ്ങൾ ശ്രീമാൻ പി ഡി ജോൺ സാറിൻ്റെ ഹൃദയത്തിലൂടെ എഴുതിയതായ പാട്ടുകളാണ്. മാരാമൺ കൺവെൻഷനിൽ പല പാട്ടുകൾ സെലക്ട് ചെയ്യുന്നതായ സമയങ്ങളിൽ അഭിവന്യ അലക്സാണ്ടർ തിരുമേനി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ വലിയ പാട്ടെഴുത്തുകാരല്ലേ, പ്രാർത്ഥനയെക്കുറിച്ചൊരു പാട്ട് എഴുതിക്കൂടെ എന്നിങ്ങനെ ചോദിച്ചു. സാർ തന്നെ എന്നോട് പറഞ്ഞതായൊരു കാര്യമാണ്. ആ ചോദ്യം എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. അന്ന് രാത്രിയിൽ തന്നെ നമ്മൾ എഴുതി തീർന്ന് നമ്മളിപ്പോൾ ഒരു പ്രാർത്ഥനയ്ക്ക് മുൻപൊരു പാട്ട് പാടാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ നമ്മളെല്ലാവരും പാടുന്നതായ ഒരു പാട്ടുണ്ട്. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. അദ്ദേഹത്തിൻ്റെ വരികളാണ്. സഭയ്ക്ക് പ്രിയ പി ഡി ജോൺ സാറിലൂടെ ലഭിച്ചതായ എല്ലാ നല്ല ഗാനങ്ങൾക്ക് ഈ സമയത്ത് DSMCയുടെ നാമത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഒരു വാക്ക് ഇവിടെ ഇരിക്കുന്ന വിശ്വാസികളോട് പറയുവാനായിട്ട് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛന്മാർ, അൽമായക്കാർ, പാട്ടുകാരികൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ സഭയുടെ ഗാന ശുശ്രൂഷ കാണുമ്പോൾ, ഗാനശാഖയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടതുപോലെ എന്ന് സങ്കീർത്തനക്കാരൻ പാടും പോലെ എനിക്ക് തോന്നുകയാണ്. 1962 ഞാൻ യുവജന സഖ്യത്തിൽ പ്രവർത്തനത്തിനായിട്ട് ചേരുമ്പോൾ ഒരു ഹാർമോണിയവും തൂക്കിക്കൊണ്ട് ഓരോ ഇടവകതോറും പാടി ഗായക സംഘങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു ചുമതല കൂടെ അലക്സാണ്ടർ തിരുമേനി എനിക്ക് തന്നിരുന്നു. അങ്ങനെ വാരാന്ത്യത്തിൽ ഓരോ ഇടവകതോറും നടന്ന് ക്രിസ്തീകൃതത്തിലെ പാട്ടുകൾ ഇങ്ങനെ പാടി കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഏകദേശം 50 വർഷത്തോളം ആ ശുശ്രൂഷ നിർവഹിച്ചു. ഇതിനോടകം ബഹുമാനപ്പെട്ട KP ഫിലിപ്പച്ചൻ എന്നെ സഹായിക്കുകയും അതുപോലെ അനേക വിധത്തിൽ കാര്യങ്ങളൊക്കെയും പറഞ്ഞു തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ 1962 മുതൽ മാരാമൺ കൺവെൻഷനിൽ ചേരുവാനും പാട്ട് എഴുതുവാനും ഒക്കെ അച്ഛൻ സഹായിച്ചു. അലക്സാണ്ടർ തിരുമേനിയും അതിനെ ഒത്താശ ചെയ്തുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഏകദേശം 10-20 പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അടുക്കി വെക്കാനൊന്നും എനിക്ക് ഒരു മാനസിക അവസ്ഥയല്ല. അതിനുള്ള ഒരു കാര്യം എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല. എങ്കിൽ തന്നെയും പല പാട്ടുകളും പലയിടത്തും പാടുമ്പോൾ അതെൻ്റെ പാട്ടാണല്ലോ എന്ന് ഞാൻ ഓർക്കുക മാത്രം ചെയ്യും. ഒരു കാര്യം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനെ എന്നുള്ള പാട്ടിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. മാരാമൺ കൺവെൻഷൻ്റെ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പഴയ പാട്ടുകൾ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഏതൊക്കെ പാട്ട് വേണമെന്ന് അതിൻ്റെ അധ്യക്ഷനായിരുന്ന തിരുമേനി അലക്സാണ്ടർ തിരുമേനി ചോദിച്ചു. ഏതൊക്കെ പാട്ടുകളാണ് പണ്ട് പ്രാർത്ഥന കേൾക്കണമെന്ന് ഉള്ള തൊമ്മിച്ചൻ്റെ പാട്ടുകളും അങ്ങനെയുള്ള പഴയ യൂത്ത് ജോസഫിൻ്റെ പാട്ടുകളൊക്കെ അല്ലാതെ മറ്റ് പാട്ടുകളൊന്നും ഇന്നത്തെ പാട്ടെഴുത്തുകാർക്ക് എഴുതാൻ കഴിയുമോ എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അത് അങ്ങ് പറഞ്ഞുകൊണ്ട് എന്നെ നോക്കി ഒരു ചെറിയ പുഞ്ചിരി എൻ്റെ ഹൃദയത്തിൽ അത് തട്ടി. ആ ദിവസം ഞാൻ അടൂര് യൂത്ത് സെൻറ്ററിൽ ഒരു കോൺഫറൻസിന് പാട്ട് പഠിപ്പിച്ച ശേഷം ഒരു ചെറിയ ടേപ്പ് റെക്കോർഡുമായിട്ട് ആ മുറിയിലേക്ക് കടന്നു ചെന്നു. അത് തുറന്നു വെച്ചു എഴുതുവാൻ തുടങ്ങി. എഴുതി അതിൻ്റെ അവസാനം ഏതാണ്ട്
അരമണിക്കൂർ കൊണ്ട് അതിൻ്റെ വാചകങ്ങളൊക്കെ എഴുതി തീരുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ രാഗവും എൻ്റെ തൊണ്ടയിൽ കൂടെ ആ ടേപ്പ് റെക്കോർഡിലേക്ക് പകർത്തുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്കു തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നു, സ്വർഗീയനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ. സമയം ഇല്ലാത്തതുകൊണ്ട് ഞാനത് വീണ്ടും ആ വർഷം അത് പാടി. കെ പി ഫിലിപ്പച്ചൻ എന്നോട് പറഞ്ഞു, മനോഹരമായ പാട്ടാണ്, പ്രാർത്ഥനയ്ക്ക് നമുക്ക് പാട്ടില്ലല്ലോ, ഒന്നുകൂടെ എഴുതാമോ എന്ന് ചോദിച്ചു. ആട്ടെ, പിറ്റേ വർഷം ഒരെണ്ണം കൂടെ എഴുതിച്ചു. പരമഗുരുവരന യേശുവേ നീ വരന്താ പ്രാർത്ഥന ചെയ്തിടാൻ. അത് കഴിഞ്ഞ് പിറ്റേയും വിട്ടില്ല. പിറ്റേ ആണ്ടിലും അച്ഛൻ ചോദിച്ചു, ഇനിയും ഇതുപോലുള്ള പ്രാർത്ഥനയ്ക്ക് പാട്ട് എഴുതാമോ? ശരി. ദൈവമേ ത്രിയേകനേ നിൻ സവിധേ ഞാൻ വരുന്നു, ദൈവമേ ത്രിയേകനേ അപ്പൻ തൻ മക്കളിൽ കാരുണ്യം പോൽ ഇപ്പവിയാമെന്നെ ദർശിക്കണേ. അപ്പൻ തൻ മക്കളിൽ കാരുണ്യം പോൽ ഇപ്പവിയാമെന്നെ ദർശിക്കണേ. പുത്രൻ മൂലം എത്തണമേ എൻ്റെ പ്രാർത്ഥനകൾ. ചുരുക്കി പറയാമല്ലോ, ദൈവം തമ്പുരാൻ തന്നതായ ആ അനുഗ്രഹം സഭയ്ക്ക് വേണ്ടി ഇത്രത്തോളം ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ 83 വയസ്സായി. 83 വയസ്സായെങ്കിലും എനിക്ക് പഴയ യുദ്ധക്കളത്തിലുള്ള പടക്കുതിരയെ പോലാണ്. പാട്ട് കേൾക്കുമ്പോഴും തന്നെത്താനങ്ങ് പാടിപ്പോവും, തന്നെത്താനങ്ങ് ചാടിപ്പോവും. ഏതായാലും ജീവിതത്തിൽ ഇത്രത്തോളമൊക്കെ ദൈവം സഹായിച്ചു. സഭയ്ക്ക് വേണ്ടി ഏതാണ്ടൊക്കെ ചെയ്യുവാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ മാരാമൺ കൺവെൻഷൻ്റെ നടത്തിപ്പും 50 വർഷത്തോളം സ്റ്റേജിൽ നിന്ന് പാടുവാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. കെ പി ഫിലിപ്പച്ചൻ്റെ കാലം മുതൽ സാജനച്ചൻ്റെ കാലം വരെ ആ സ്റ്റേജിൽ നിന്ന് പാടി. അത് ദൈവത്തിൻ്റെ ഒരു കൃപ മാത്രമാണ്. എൻ്റെ കൃപ എനിക്ക് യാതൊരു വലിയ മെരിറ്റൊന്നും എനിക്കില്ല. എങ്കിൽ തന്നെയും ദൈവം തമ്പുരാൻ ഇത്രത്തോളം സഹായിച്ചു. ആ മാരാമൺ കൺവെൻഷൻ്റെ ഓർമ്മകൾ അതിൽ കൂടി പാടിയതായ എൻ്റെ സഹോദരങ്ങൾ പിടിപ്പുണ്ട്. കൂടെ പാടിയവർ, കൂടെ പാട്ടെഴുതിയവർ, ബഹുമാനപ്പെട്ട പുന്നവേലി സാറ് ഒക്കെയും ഞങ്ങൾ ഒരുമിച്ച് ആ കൺവെൻഷനിൽ പാടുകയും അത് വളരെ സന്തോഷത്തോടു കൂടി അതൊക്കെ നിർവഹിച്ച കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ആ സൗഹൃദം ഇപ്പോഴും പുലർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ ഓർക്കുമ്പോൾ ഓർമ്മ പുമ്പളാമ്പയിലെ അച്ഛനെ, നെയ്മത്തെ അച്ഛനെ ഓർക്കുമ്പോൾ അച്ഛൻ ഇത്രത്തോളം അടുപ്പമുള്ള ഒരു അച്ഛനെ ഞങ്ങൾ വെറും അച്ഛനും ഒരു അൽമായക്കാരനുമാണെന്നുള്ള ചിന്തയില്ലാതെ അത്രമാത്രം അടുത്ത് സ്നേഹിക്കുന്ന ഒരച്ഛനാണ്. ഓർമ്മ കുറച്ച് കുറവുണ്ട് അതുകൊണ്ട്. അതുപോലെ തന്നെ വി എം മാത്യു അച്ഛനും വളരെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാവരും കൂടെ എനിക്ക് പ്രോത്സാഹനം തന്നത് മൂലം ദൈവം തമ്പുരാൻ ഇത്രത്തോളം നടത്തി. ഇനിയും ബാക്കിയുള്ള കാലം കൂടെ നടത്തുന്നെങ്കിൽ നടത്തട്ടെ, പോകുന്നെങ്കിൽ പോട്ടെ, യാതൊരു പ്രയാസവുമില്ല. എന്നെക്കുറിച്ച് ദൈവം തമ്പുരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ഇരുന്ന് ഈ സേവനത്തിൽ മുൻപോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.